മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിവാദ മലപ്പുറം പരാമർശത്തിൽ ചീഫ് സെക്രട്ടറിയെയും ഡി ജി പിയെയും രാജ്ഭവനിലേക്ക് വിളിപ്പിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അസാധാരണ നടപടിയിൽ സംസ്ഥാന സർക്കാരിന് അമർഷം. അമർഷം തോന്നിയിട്ട് കാര്യമില്ല പിണറായി സഖാവെ. സർക്കാരിന്റെ അധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നാണ് പിണറായി സഖാവിന്റെ നിലപാട്. സമർത്ഥമായ നീക്കമാണ് ഗവർണർ നടത്തുന്നത്, ഒരു സംശയവും വേണ്ട. ഗവർണറുടെ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി നൽകുന്നില്ലെന്ന വിഷയം അതീവ ഗൗരവതരമാണ്. പിന്നെ എന്തിനാ ഇവിടെ ഒരു ഗവർണർ? മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് ഹവാല കേസുകൾ സംബന്ധിച്ച് വിശദീകരിക്കണമെന്നും ഇതിൽ ഉൾപ്പെട്ട ദേശവിരുദ്ധ ശക്തികൾ അത് ആരാണെന്ന് വ്യക്തമാക്കണമെന്നുമാണ് ഗവർണർ ആവശ്യപ്പെട്ടത്. ഈ വിവരം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് തന്നെ അറിയിച്ചില്ലെന്നും ഗവർണർ ചോദിച്ചു. ശരിയല്ലേ ഗവർണർ ചോദിച്ചത്? ഇന്ന് വൈകിട്ട് 4 മണിക്ക് ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും രാജ്ഭവനിലെത്തി നേരിട്ടെത്തി വിശദീകരണം നൽകാനാണ് ഗവർണർ പറയുന്നത്. ഗവർണറുടെ മുന്നിലേക്ക് പോകേണ്ടതില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. രണ്ട് ഉദ്യോഗസ്ഥരെ തന്റെ മുന്നിൽ എത്തിയില്ലെങ്കിൽ കടുത്ത അച്ചടക്ക ലംഘനമായി ഗവർണർ വിലയിരുത്തുകയും ചെയ്യും, കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകും. രണ്ടും കൽപ്പിച്ചാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ വ്യക്തത തേടി 3ാം തീയതി മുഖ്യമന്ത്രിക്ക് ഗവർണർ കത്ത് നൽകിയിരുന്നു. ദേശവിരുദ്ധ പ്രവർത്തനം സംബന്ധിച്ച ഏതെങ്കിലും ഏജൻസി അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നും എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നുമായിരുന്നു മുഖ്യമന്ത്രിയോട് ഗവർണർ ചോദിച്ചത്. ഇതുവരെ ഇക്കാര്യത്തിൽ രാജ്ഭവന് മുഖ്യമന്ത്രി മറുപടി നൽകിയില്ല. അതുകൊണ്ടാണ് ചീഫ് സെക്രട്ടറിയെയും ഡി ജി പിയെയും വിളിച്ചു വരുത്താൻ തീരുമാനിച്ചത്. ഗവർണർക്ക് ഇക്കാര്യത്തിൽ അധികാരമുണ്ട്, അധികാരമില്ലെന്ന് ആരാ പറഞ്ഞു? കരുതലോടെ മാത്രമേ പിണറായി സഖാവ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. പി വി അൻവർ നടത്തിയ ഫോൺ ചോർത്തൽ ആരോപണത്തിലും ഗവർണർ വിശദീകരണം ചോദിച്ചിരുന്നു നേരത്തെ, അതിനും മറുപടി നൽകിയില്ല. ഇന്ന് ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവിയും രാജ്ഭവനിൽ എത്തുമോ എന്നതാണ് നിർണായകം.